നമസ്കാരം, ഞാൻ ഷോണിമ. BMC ന്യൂസ് ലൈവ് മലയാളത്തിലേക്ക് സ്വാഗതം. അവതരിപ്പിക്കുന്നത് അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ്. വാക്സിനേഷൻ പൂർണ്ണതയിലേക്ക് എത്തി ബഹ്റൈൻ. എൻഡോവ്മെന്റ് ഡയറക്ടറേറ്റിലെ ബോർഡ് അംഗങ്ങൾക്കെതിരെ നടപടിക്കൊരുങ്ങി ബഹ്റൈൻ MP-മാർ. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ചർച്ചകളിലൂടെ, ഉണ്ടാകേണ്ടത് സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും നാളുകൾ. 10 ലക്ഷം പേർക്ക് ഹജ്ജിന് അവസരവുമായി സൗദി. നിർണായക തീരുമാനം കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം. കോവിഡ് ഭീമൻ XE സ്ഥിരീകരിച്ച ഇന്ത്യ, സാന്നിധ്യം കണ്ടെത്തിയത് ഗുജറാത്ത്. വാക്സിനേഷൻ പൂർണ്ണതയിലേക്ക് എത്തി ബഹ്റൈൻ. 30-നും 39-നും ഇടയിൽ പ്രായമുള്ള മുഴുവൻ ജനങ്ങൾക്കും കോവിഡ് വാക്സിൻ ലഭിച്ചതായി റിപ്പോർട്ടുകൾ. ഇതോടെ ബഹ്റൈനിലെ ജനസംഖ്യയുടെ 99% പേർക്കും വാക്സിനേഷൻ ലഭിച്ചു. തങ്ങളുടെ പദവികൾ ദുരുപയോഗം ചെയ്യുകയും ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുകയും പൊതുപണം ധൂർത്തടിക്കുകയും ചെയ്ത് ജാഫരി വഖഫ് ഡയറക്ടറേറ്റിലെ ബോർഡ് അംഗങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ബഹ്റൈൻ MP-മാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മതസംഘടനയിലെ ക്രമക്കേടുകൾ അന്വേഷിക്കുന്ന പാർലമെന്ററി കമ്മിറ്റി നിർദ്ദേശിച്ച 26 ശുപാർശകളുടെ ഭാഗമായാണ് ഈ നടപടി. ഉക്രൈൻ റഷ്യ യുദ്ധം ചർച്ചകളിലൂടെ അവസാനിപ്പിക്കണമെന്ന് ബഹ്റൈൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ സയാനി ഇന്നലെ ഉക്രൈനിയൻ വിദേശകാര്യമന്ത്രി ദിമിട്രോ കുലേബയുമായി ചർച്ച നടത്തി. ഉക്രൈനിലെ സുരക്ഷാ സംഭവ വികാസങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ചർച്ചകളിലൂടെയും നയതന്ത്ര രീതികളിലൂടെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. സമാധാനത്തിന്റെയും സ്ഥിരതയുടെയും തിരിച്ചുവരവ് ഉറപ്പു നൽകുന്ന ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പുണ്ടാകണമെന്നും പറഞ്ഞു. ഉക്രൈനിയൻ ജനതയ്ക്ക് മാനുഷിക പരിഗണന നൽകി ദുരിതാശ്വാസം എത്തിക്കുന്നതുമായ കാര്യങ്ങളും ചർച്ചയിൽ വിഷയമായി. ബഹ്റൈൻ കേരള സോഷ്യൽ ഫോറത്തിന്റെ ഈ വർഷത്തെ റമദാൻ റിലീഫിന്റെ ഔദ്യോഗിക സ്വീകരണവും വിതരണവും ഇന്ന് ടുബ്ലിയിൽ നടന്നു. മഹാമനസ്കയായ ഒരു സ്വദേശി സഹോദരി നൽകിയ റമദാൻ കിറ്റുകൾ സ്വീകരിക്കുകയും വിതരണം നടത്തുകയുമായിരുന്നു ചടങ്ങ്. ചടങ്ങിന് രക്ഷാധികാരിയായി ബഷീർ അമ്പലായി, ഉപദേശക സമിതി അംഗം നജീബ് കടലായി, ഫസൽ ഹഖ്, വളണ്ടിയർ ക്യാപ്റ്റൻ അൻവർ കണ്ണൂർ, മനോജ് വടകര, ലത്തീഫ് മരക്കാട്ട്, ഗംഗൻ തൃക്കരിപ്പൂർ, മുസ്തഫ അസീൽ, കാസിം പാടത്തക്കായിൽ, മണിക്കുട്ടൻ, നുബീൻ അൻസാരി, സൈനൽ മൻസൂർ, സലീം നബ്ര, സുഭാഷ് അങ്ങാടിക്കൽ, ഇല്യാസ് എന്നിവർ നേതൃത്വം നൽകി. സഹായം അർഹതപ്പെട്ടവർ 33175531 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൊല്ലം പ്രവാസി അസോസിയേഷൻ മുഹറക് ഏരിയ സമ്മേളനം മുഹറക് അലോസറ റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്നു. ഏരിയ സെക്രട്ടറി MK അഭിലാഷ് അധ്യക്ഷത വഹിച്ച പ്രതിനിധി സമ്മേളനം കൊല്ലം പ്രവാസി അസോസിയേഷൻ മുഹറക് ഏരിയ കോർഡിനേറ്റർ ഹരി S പിള്ളൈ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി MK അഭിലാഷ് ഏരിയ റിപ്പോർട്ടറും സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾക്ക് ഏരിയ കോർഡിനേറ്റർ ഹരി S പിള്ളൈ നേതൃത്വം നൽകി. KPA ട്രഷറർ രാജ് കൃഷ്ണൻ ഭരണാധികാരിയായി 2022-24 ഏരിയ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പും നടന്നു. ഏരിയ പ്രസിഡന്റ് ഷഹീൻ മഞ്ഞപ്പാറ, വൈസ് പ്രസിഡന്റ് സജീവ് ഫിലിപ്പ്, സെക്രട്ടറി രാഗിൽ RL, ജോയിന്റ് സെക്രട്ടറി ഓമനക്കുട്ടൻ പിള്ളൈ, ട്രഷറർ അജി അനിരുദ്ധൻ എന്നിവരെ തിരഞ്ഞെടുത്തു. MK അഭിലാഷിനെ കൊല്ലം പ്രവാസി അസോസിയേഷൻ ട്രഷറർ രാജ് കൃഷ്ണൻ സെൻട്രൽ കമ്മിറ്റി പ്രതിനിധിയായി തിരഞ്ഞെടുത്ത വിവരം അറിയിച്ചു. ഏരിയ ജോയിന്റ് സെക്രട്ടറി രാഗിൽ RL സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിന് നിയുക്ത ഏരിയ ട്രഷറർ അജി അനിരുദ്ധൻ നന്ദി രേഖപ്പെടുത്തി. ഇനി അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ ബഹ്റൈനിലെ കോവിഡ് അപ്ഡേറ്റ്സ് നോക്കാം. COVID updates brought to you by Al Hilal Hospital and Medical Centers. കർശനമായ കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷം സൗദി അറേബ്യ ഈ വർഷം 10 ലക്ഷം ആളുകളെ ഹജ്ജ് തീർത്ഥാടനത്തിൽ ചേരാൻ അനുവദിക്കുമെന്ന് സംസ്ഥാന മാധ്യമങ്ങൾ. ഈ വർഷം മക്കയിലേക്കുള്ള തീർത്ഥാടകർ 65 വയസ്സിന് താഴെയുള്ളവരും കൊറോണ വൈറസിനെതിരെ പൂർണ്ണമായി വാക്സിൻ എടുത്തവരുമായിരിക്കണം. ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഇത് അറിയിച്ചത്. വിദേശത്ത് നിന്നുള്ളവരെ ഈ വർഷം അനുവദിക്കുമെങ്കിലും അടുത്തിടെ നെഗറ്റീവ് കോവിഡ് PCR ടെസ്റ്റ് ഹാജരാക്കണം. ആരോഗ്യ മുൻകരുതലുകൾ നിരീക്ഷിക്കുകയും ചെയ്യും. ഇനിയൊരു ഇടവേള.
ബഹ്റൈനിൽ മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട് സൂപ്പർ മാർക്കറ്റുകളുടെ 16ാമത് ശാഖ സെഹലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്നുമുള്ള ദിവസങ്ങളിലും സാൽമൺ ഉൾപ്പെടെയുള്ള വിവിധതരം മത്സ്യങ്ങൾ, മീറ്റ്, ഡയറി, റോസ്റ്ററി, ഫ്രോസൺ, റെഡി ടു ഈറ്റ് ഫുഡ് നോൺ ഫുഡ് ഐറ്റങ്ങൾ, ഗ്രോസറീസ്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഇലക്ട്രോണിക്സ്, ഗാർമെന്റ്സ് എന്നിവയിലെല്ലാം മിതമായ നിരക്കിൽ മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഏവർക്കും മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട് ശാഖകളിലേക്ക് സ്വാഗതം. മെഗാമാർട്ട് ആൻഡ് മാക്രോമാർട്ട്, യുവർ ഫേവറിറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ. ഇനി ഇന്ത്യൻ വാർത്തകളിലേക്ക് പോകാം. മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരനും നിരോധിത സംഘടനയായ ജമാ-ഉത്ത് തലവയുടെ തലവനുമായ ഹാഫിസ് സയീദിന്റെ മകനെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരമാണ് ഹാഫിസ് തൽഹ സയീദിനെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പട്ടികയിൽ 32ാമനായി ഹാഫിസ് തൽഹയെ ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനമിറക്കിയത്. ഇദ്ദേഹം ഭീകര പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതായി തെളിഞ്ഞ സാഹചര്യത്തിലാണ് UAPA നിയമപ്രകാരം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭീകര സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകിയ 2ലേറെ കേസുകളിൽ പാക് ഭീകരവിരുദ്ധ കോടതി വെള്ളിയാഴ്ച ഹാഫിസ് സയീദിന് 32 വർഷം കൂടി തടവിന് ശിക്ഷിച്ചിരുന്നു. കോവിഡ് XE വകഭേദം ഇന്ത്യയിൽ സ്ഥിരീകരിച്ചതായി സൂചന. ഗുജറാത്തിൽ കോവിഡ് സ്ഥിരീകരിച്ച രോഗിയിലാണ് XE സാന്നിധ്യം കണ്ടെത്തിയത്. മുംബൈയിൽ നിന്ന് വഡോദരയിലെത്തിയ ആൾക്കാണ് രോഗബാധ കണ്ടെത്തിയതായി സംശയിക്കുന്നത്. അന്തിമ സ്ഥിരീകരണത്തിനായുള്ള ജനിതക ശ്രേണീകരണ പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ കോവിഡ് സ്ഥിരീകരിച്ച ഒരാളിൽ XE വകഭേദം കണ്ടെത്തിയതായി മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ അറിയിച്ചിരുന്നെങ്കിലും ആരോഗ്യ മന്ത്രാലയം ഇത് തള്ളുകയായിരുന്നു. അതേസമയം XE ഇന്ത്യയിൽ ആശങ്കജനകമായ സാഹചര്യം സൃഷ്ടിക്കില്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ വിലയിരുത്തൽ. കണ്ണൂരിൽ നടക്കുന്ന CPM പാർട്ടി കോൺഗ്രസ് സെമിനാറിൽ പങ്കെടുത്ത തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിനന്ദിച്ചാണ് സ്റ്റാലിൻ സംസാരിച്ചു തുടങ്ങിയത്. ഇന്ത്യയിലെ വേറിട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഭരണത്തിൽ പിണറായി തനിക്ക് വഴികാട്ടിയാണെന്നും സ്റ്റാലിൻ. ദേശീയ രാഷ്ട്രീയത്തിൽ BJPക്കെതിരായ രാഷ്ട്രീയ ബദലിന് രൂപം നൽകുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച സെമിനാറിലാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കോൺഗ്രസ് നേതാവ് KV തോമസും പങ്കെടുക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് നേതാക്കൾ സെമിനാറിലും പാർട്ടി കോൺഗ്രസിലും നടത്തുന്നത്. കേരളത്തിൽ ഇന്ന് 347 പേർക്കാണ് COVID-19 സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 13,599 സാമ്പിളുകളാണ് പരിശോധിച്ചത്. 24 മണിക്കൂറിനിടെ മരണങ്ങളൊന്നും തന്നെ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഇതോടെ സംസ്ഥാനത്തെ ആകെ മരണം 68,360 ആയി. ഇന്നത്തെ BMC ന്യൂസ് ലൈവ് മലയാളം സമാപിക്കുന്നു. ശുഭരാത്രി.